ഇതാണ് ആ സ്ഥലം. വന്നു കഴിഞ്ഞാൽ സെറ്റപ്പ് സ്ഥലമാണ്. ഒരു റൈഡിന് വന്നു കഴിഞ്ഞാൽ ഓഫ് റോഡ് ഉണ്ട്. നേരെ ഇവിടെ വന്നാൽ മതി അല്ലേ? പക്ഷേ ഇവിടുന്ന് ലൈവ് ഇടാൻ പറ്റത്തില്ലല്ലോ. നെറ്റ്വർക്ക് ഇല്ല, 0 നെറ്റ്വർക്ക്. കണ്ടോ, ഫുള്ള് വഴികൾ കാട്ടു വഴികളാണ് ഇതിൽ മൊത്തം. ഈ കാണുന്നതാണ് വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെങ്ങോട്ട് പോകുന്ന ചേച്ചാ? ഇതിലങ്ങോട്ട് നടക്കാൻ പറ്റുമല്ലേ? കേരളത്തിൽ ആദ്യമായിട്ട് വേണ്ട, നമ്മുടെ സമയം പോകും. നമുക്ക് ഇനി ഒരു ദിവസം വരാം. ജീപ്പ് കയറി പോലെ. മാങ്കുളത്ത് വന്നാൽ ചാച്ചനെ പരിചയപ്പെട്ട, ചാച്ചൻ്റെ നമ്പർ ഇതിനകത്ത് സേവ് ചെയ്യുന്നതായിരിക്കും. ചാച്ചനെ പരിചയപ്പെട്ടാൽ മതി. ചാച്ചൻ ഇവിടെ കൊണ്ടുവന്ന് ഫുള്ള് കാണിക്കും. ഏത് ടീമിനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാലും ചാച്ചൻ്റെ നമ്പറും കൊടുത്താൽ മതി. ചാച്ചൻ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കാണിക്കും. പിന്നല്ലേ ഇത് ചുമ്മാ പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരു ജീപ്പും അവിടെ ബസ് അതെ അതെ. ചാച്ചന് നിങ്ങളെ നേരം കൊടുക്കുക. ചാച്ചൻ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കാണിക്കും. നമുക്ക് അങ്ങനെ നമുക്ക് ഫ്രീ ആയുള്ള സമയത്ത് നമുക്ക് തന്നെ മരുന്ന് കണ്ടിട്ട് രസിച്ചോട്ട്. കണ്ടോ, ഇവിടെ ഇത്ര മനോഹരമായ സ്ഥലമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം ചാടുന്ന പരിപാടി ഉണ്ടോ? നിങ്ങൾ ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ? ഈ ഫ്രണ്ട് നമുക്ക് കാണുന്നത് മൊത്തം ഇവിടെ വന്നാൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലമാണ്. വളരെ ഇഷ്ടംമാതിരി പാറകളും ഒക്കെ ഉണ്ട്. നല്ല ഒരുപാട് വെള്ളങ്ങളൊന്നും ചാടാത്ത സ്ഥലമാണ്. ഉണ്ടല്ലേ? എൻ്റെ പുറയിൽ കാണുന്ന ഈ സ്ഥലമാണ്. ഈ പുറയിൽ കാണുന്ന സ്ഥലങ്ങൾ മൊത്തം നല്ല മനോഹരമായ കാടാണ്. ശരിക്കും പറഞ്ഞാൽ പ്യുവർ കാട്. കണ്ടല്ലേ? ഉണ്ടോ? അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് പറഞ്ഞാൽ മതി. ഒരു റൈഡിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. 2 വീലറിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ രസമാണ്. നമ്മൾ ഇതേ പോയി കാട്ടിലേക്ക് കയറിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ശരിക്കുമുള്ള വഴി കാണാമല്ലോ നിങ്ങൾക്ക്. ഉണ്ടല്ലേ? ഈ വഴി കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ പുറകിലുള്ള ആറിൻ്റെ സൈഡിലെത്തുക. നല്ല മനോഹരമായ സ്ഥലമാണ്.